1518 ഒരു ജൂലൈ മാസം റോമൻ സാമ്രാജ്യത്തിലെ സ്ട്രാസ്ബർഗ് എന്ന നഗരത്തിന്റെ തിരക്കേറിയ വഴിമധ്യത്തിൽ ആര് കണ്ടാലും നോക്കിപ്പോകുന്ന ഒരു സുന്ദരി. തന്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ താഴെ വെച്ചിട്ട് നോക്കി നിന്നവരെയൊക്കെ അമ്പരപ്പിച്ചുകൊണ്ട് അവൾ നൃത്തം ചെയ്യാൻ ആരംഭിക്കുകയാണ്. പക്ഷേ അത് കണ്ടുകൊണ്ട് നിന്ന് ആരും വിചാരിച്ചിരുന്നില്ല അത് അനേകം പേരുടെ ജീവൻ എടുക്കുന്ന ഒരു ഭ്രാന്തൻ നൃത്തം എന്ന പേരിൽ ചരിത്രത്തിൽ എഴുതപ്പെടുമെന്ന്. ഡാൻസിംഗ് പ്ലേക്ക്. 15th century ആരംഭത്തിൽ നടന്ന ഈ സംഭവം ഫ്രൂട്ടോഫിയ എന്ന യുവതിയാണ് തുടങ്ങി വെച്ചത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ആ സംഭവത്തിന് മുൻപോ ശേഷമോ ഈ സ്ത്രീയെ ആരും കണ്ടിട്ടില്ല എന്നുള്ളതും ഒരു ദുരൂഹതയായി അവശേഷിക്കുന്നു. എന്താണ് ഡാൻസിംഗ് പ്ലേക്ക്? എങ്ങനെയാണ് ഇത് പലരുടെയും മരണത്തിന് കാരണമായത്? ഒരു സായാഹ്നത്തിൽ ഏതോ ഒരു സ്ത്രീ നഗരമധ്യത്തിൽ നിന്ന് നൃത്തം ചെയ്യാൻ ആരംഭിക്കുന്നു. ആദ്യമൊക്കെ കാണികൾ വളരെ കൗതുകത്തോടെ ഇത് നോക്കി നിന്നുവെങ്കിലും 2 മണിക്കൂറിന് ശേഷവും ഇവരിത് നിർത്താതെ വന്നപ്പോൾ പലരും ഇവരെ തടയാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. റോമൻ സാമ്രാജ്യത്തിൽ 15th century തുടക്കത്തിലൊക്കെ പടർന്നിരുന്ന അന്ധവിശ്വാസങ്ങളാകാം പ്രേതബാധയാണെന്നൊക്കെ കരുതി പിന്നെ അവരെ തടയാൻ ആരും തുനിഞ്ഞതുമില്ല. അങ്ങനെ 2nd day ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. പക്ഷെ ഇപ്പോൾ ആ സ്ത്രീ ഒറ്റയ്ക്കല്ല, ബാധ കൂടിയതുപോലെ തന്നെ കാണികളിൽ പലരും അവരോടൊപ്പം ചേർന്നിരുന്നു. അങ്ങനെ 1 പിന്നിട്ടും ഇപ്പോൾ ഈ കൂട്ടത്തിലുള്ളത് ആ കാണികളിൽ നിന്നും 30 പേരാണ്. എന്തോ ദുരൂഹത തോന്നിയ ഗവൺമെന്റ് ഇത് അവസാനിപ്പിക്കുന്നതിനായി വിദഗ്ധരുടെ സഹായം തേടി. ഇതൊരു നൃത്തമല്ലേ, എന്തിനാണ് ഇത് തടയുന്നതിന് വിദഗ്ധരുടെ സഹായം? കാരണം പ്രത്യേകിച്ച് സംഗീതമോ വാദ്യോപകരണങ്ങളുടെ സഹായമോ ഒന്നുമില്ലാതെ നിശബ്ദതയിൽ എന്തോ പ്രേരണയാലെന്നവണ്ണം ഭ്രാന്തമായ രീതിയിലാണ് സ്ട്രാൻസ്ബർഗിന്റെ നഗരമധ്യത്തിൽ നിർത്താതെ ഇവർ നൃത്തം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ 2 പിന്നിട്ടു. അജ്ഞാതയായൊരു സ്ത്രീ തുടങ്ങിവെച്ച ആ നൃത്തത്തിൽ ഇപ്പോൾ 200 പേരുണ്ട്. ഇത് അവസാനിപ്പിക്കാൻ ഗവൺമെന്റ് പല രീതിയിൽ ശ്രമിച്ചുവെങ്കിലും എല്ലാം വിഫലമായി മാറുകയായിരുന്നു. ഫിസിഷ്യന്മാർ നിർദ്ദേശിച്ച അവസാനത്തെ മാർഗം ഇവരുടെ നൃത്തത്തിന് വേഗതയാർന്നൊരു താളം കൊടുത്ത് അവരെ തളർത്തുക എന്നുള്ളതായിരുന്നു. പക്ഷെ അതും ഫലം കണ്ടില്ല. അവരിൽ പലരും ഹൃദയസ്തംഭനം മൂലവും കുഴഞ്ഞു വീണു മരിച്ചു. ജൂലൈയിൽ ആരംഭിച്ച ഈ പ്രതിഭാസം സെപ്റ്റംബർ വരെ നീളുകയും അതിൽ 400 പേർ അതിന്റെ ഭാഗമാവുകയും പലരും മരിച്ചു വീഴുകയും ചെയ്തു. പക്ഷെ എങ്ങനെയാണോ പെട്ടെന്നൊരു ദിവസം ഇത് ആരംഭിച്ചത്, അതുപോലെ തന്നെ പെട്ടെന്നൊരു ദിവസം എല്ലാവരും ഈ നൃത്തം അവസാനിപ്പിച്ചു എന്നതാണ് ചരിത്രം. എന്താണ് ഡാൻസിംഗ് പ്ലേഗിന് കാരണമായത്? ഇതൊരു രോഗമാണോ അതോ ബാധയോ? ഇതിനെ സംബന്ധിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ആ വാദങ്ങളിൽ പലതും തള്ളിപ്പോയി. അവസാനമായി വിശ്വസിക്കാവുന്ന ഒരു കാരണം മുന്നോട്ട് വെച്ചത് 20th century ചരിത്രകാരനായ ജോൺ വെയിൽസ് ആണ്. 15th century റോമൻ സാമ്രാജ്യത്തെ സംബന്ധിച്ച് പട്ടിണിയും ദുരിതങ്ങളും ക്ഷാമവും ഒക്കെ നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ സമ്മർദ്ദത്തിലുമായിരുന്നു. അന്ന് നിലനിന്നിരുന്ന ഒരു അന്ധവിശ്വാസമായിരുന്നു വൈറ്റസ് എന്ന ദേവനെ പ്രീതിപ്പെടുത്തിയില്ലെങ്കിൽ മരണം വരെ അവർ നൃത്തം ചെയ്യേണ്ടി വരുമെന്നുള്ളത്. ഈ സമ്മർദ്ദവും അന്ധവിശ്വാസങ്ങളും ഒക്കെ കൂടിക്കൊഴഞ്ഞ് ജനങ്ങളുടെ ഉപബോധ മനസ്സിലുണ്ടായ ചിന്താഗതികളാകാം ഈ ഒരു പ്രതിഭാസത്തിലേക്ക് നയിച്ചതെന്നാണ് അദ്ദേഹം വാദിച്ചത്. കാരണം എന്തു തന്നെ ആയാലും ആരാണ് ഫ്രോട്രോഫിയ എന്ന് ചരിത്രകാരന്മാർ പേരിട്ട് വിളിച്ച ആ അജ്ഞാത സ്ത്രീ? ഈ സംഭവത്തിന് മുൻപോ ശേഷമോ ആരും അവരെ കണ്ടിട്ടില്ല. അവരുടെ കണ്ണിലെ വശതയായിരുന്നു ഈ സംഭവത്തിന് കാരണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായി പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ദ ചാനൽ. താങ്ക് യു.